ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദനഹാകാലത്തിൻ്റെ ആദ്യ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ദനഹ തിരുനാൾ ഇന്നലെ നമ്മൾ ആചരിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ മാമോദീസായെ അനുസ്മരിക്കുന്ന ദനഹ തിരുനാൾ നമ്മുടെ ഓരോരുത്തരുടെയും മാമോദീസ വേളയെ ഓർമ്മിപ്പിക്കുന്നതാണ് എന്ന് നമുക്ക് വലിയൊരു ചിന്ത സഭ നൽകുന്നുണ്ട്. ഈ ദനഹ തിരുനാളിൽ മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയും കർത്താവിൻ്റെ ശിഷ്യരായി മാറണമെന്ന വലിയ ഒരു ചിന്ത പരോക്ഷമായിട്ട് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 45 മുതൽ 51 വരെയുള്ള തിരുവചനങ്ങളിലൂടെ വെളിവാക്കപ്പെടുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം ദൈവവിളിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ ധ്യാന വിഷയം. 1-ാം അധ്യായത്തിൽ പ്രത്യേകിച്ചും ഈശോ തൻ്റെ ആദ്യ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന സംഭവം സമാന്തര സുവിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. 35 മുതലുള്ള തിരുവചനങ്ങളിൽ അന്ത്രയോസും വേറെ ഒരു ശിഷ്യനും കൂടി സ്നാപക യോഹന്നാൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഈശോ കടന്നു പോകുന്നത് കാണുകയും ഈശോയെ അന്വേഷിച്ച് അവർ പോവുകയും ഈശോ വന്നു കാണുക എന്ന് പറയുമ്പോൾ ഈശോയുടെ വീട് കാണാൻ പോവുകയും വീട് കാണാൻ പോയവർ ഒരു ദിവസം ഈശോയോടൊത്ത് താമസിക്കാൻ പ്രചോദനമുണ്ടാവുകയും ഒരു ദിവസം അവിടെ തങ്ങി ഈശോയെ ആഴത്തിൽ അനുഭവിക്കുകയും ചെയ്ത് പുറത്തേക്ക് വന്ന് തങ്ങൾക്ക് കിട്ടിയ ഈശോ അനുഭവം മറ്റുള്ളവരായി പങ്കുവച്ച് അവരെ കൂടി ഈശോയുടെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു വലിയ ദൈവവിളിയുടെ വലിയ ദൈവശാസ്ത്രം യോഹന്നാൻ അവതരിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് പറയുമ്പോൾ മറ്റ് സുവിശേഷങ്ങളെക്കാൾ വ്യത്യസ്തമായിട്ട് യോഹന്നാൻ ദൈവവിളിയെക്കുറിച്ച് അവതരിപ്പിക്കുന്നത് ഒരു പ്രത്യേക ചിന്തയാണ്. അതായത് ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്ന ദൈവാനുഭവം മറ്റുള്ളവരുമായി പങ്കുവച്ചാൽ മാത്രം പോരാ, അവരെ ഈശോയുടെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക കൂടി ചെയ്യണമെന്ന് യോഹന്നാൻ സുവിശേഷകൻ അവതരിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിലും സമര്യാക്കാരി സ്ത്രീയുടെ സംഭവത്തിലൂടെ നമ്മൾ കാണുന്നത് മറ്റൊന്നല്ല. സമര്യാക്കാരി സ്ത്രീക്ക് ഈശോയുടെ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവൾ തൻ്റെ കുടം അവിടെ വച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി താൻ അനുഭവിച്ച യേശുവിനെ അവരുമായിട്ട് പങ്കുവച്ച് അവരെ കൂട്ടിക്കൊണ്ട് ഈശോയുടെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. പൊതുവെ നോക്കുമ്പോൾ യോഹന്നാൻ്റെ ഒരു വലിയ ദൈവശാസ്ത്രമാണ് ഇവിടെ നമ്മൾ ചുരുളെഴിയപ്പെടുന്നത്. ഇന്നത്തെ വചനഭാഗത്ത് ഫിലിപ്പോസും നഥാനിയേലും തമ്മിലുള്ള വലിയ സാക്ഷ്യമാണ്. ഫിലിപ്പോസിനെ ഈശോ വിളിക്കുന്നു. ഫിലിപ്പോസിനൊരു ഈശോ അനുഭവം ഉണ്ടാകുന്നു. തനിക്ക് കിട്ടിയ ഈശോ അനുഭവം ഫിലിപ്പോസ് നഥാനിയേലുമായി പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വചനഭാഗം നമുക്ക് നൽകുന്ന വലിയ ഒരു സദ്വാർത്ത അല്ലെങ്കിൽ ഒരു വിചിന്തനം അല്ലെങ്കിൽ ഒരു ധ്യാനാത്മകമായ ചിന്ത എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി ഈശോയുമായി ആഴമേറിയ ബന്ധമുണ്ടാവണം. ആ ബന്ധത്തിൽ നിന്നും അനുഭവമുണ്ടാകണം. ഈ അനുഭവം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. പങ്കുവച്ചാൽ മാത്രം പോരാ, അവരെ ഈശോയുടെ അടുക്കിലേക്ക് കൊണ്ടുവരുവാൻ കൂടി നമുക്ക് കടമയുണ്ട്, ദൗത്യമുണ്ട് എന്നത് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. 2024 പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും വിശ്വാസികൾ എന്ന നിലയിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം നല്ല ജീവിത മാതൃകയിലൂടെ
ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ജീവിത അന്തസ്സിൽ നിന്നുകൊണ്ട് ഈശോയെ ആഴത്തിൽ അനുഭവിച്ച് അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും സ്നേഹത്തിൻ്റെ ഒരു സാക്ഷ്യമായി മാറുവാനും അങ്ങനെ ആ സാക്ഷ്യം വഹിക്കലിലൂടെ മറ്റുള്ളവരെ ഒക്കെ ഈശോയുടെ സ്നേഹത്തിൻ്റെ വലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനും നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട് എന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയുടെ ശിഷ്യഗണത്തിലെ അംഗങ്ങളായി തീരുകയും ഈശോയ്ക്ക് സാക്ഷികളായി മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ 2024 നമുക്ക് നല്ല തീരുമാനമെടുക്കാം. ഞാൻ ഈശോയെ ആഴത്തിൽ അനുഭവിക്കും. ഞാൻ ഈശോയുടെ അടുക്കലിരുന്നു കൊണ്ട് അവിടുത്തെ സ്നേഹത്തിൻ്റെ ചൂട് അനുഭവിക്കും. ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കും. അങ്ങനെ അവരെ ഒക്കെ, ഞാൻ കണ്ടുമുട്ടുന്ന ആളുകളെ ഒക്കെ കഴിയുന്നിടത്തോളം ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കും എന്ന് നമുക്ക് ഓരോരുത്തർക്കും തീരുമാനമെടുക്കാം. നമ്മൾ ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന വിളിയിൽ നിന്നുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവർ അങ്ങനെ അതിലൂടെ, മറ്റ് പൗരോഹിത്യ സന്യാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവർ അതിലൂടെ ഈശോയെ ആഴത്തിൽ അനുഭവിച്ചറിഞ്ഞ് മറ്റുള്ളവരുമായി പങ്കുവച്ച് ഈശോയിലേക്ക് അടുപ്പിക്കുവാനുള്ള നല്ല തീരുമാനങ്ങളെടുത്ത് നന്മയുടെ വിളക്കുകളായി മാറുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നല്ല കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.